ജിസസ് റോസ്മി, വെൽക്കം എവരി വൺ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഡ്യൂപ്ലെ അപ്പാർട്ട്മെൻ്റ് ആണ്. ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും കൂടെ ചേരുന്ന ഒരു വലിയ 4000 സ്ക്വയർ ഫീറ്റ് ഏരിയയും അതിൻ്റെ അഡീഷണൽ ആയിട്ടൊരു 800 സ്ക്വയർ ഫീറ്റ് ഏരിയ ടെറസ് ഏരിയയും കൂടെ കിട്ടുന്ന ഒരു ഡ്യൂപ്ലെ അപ്പാർട്ട്മെൻറ്റ്. ഈ അപ്പാർട്ട്മെൻ്റ് ഇരിക്കുന്ന ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ പനങ്ങാട് എന്ന് പറയുന്ന ലൊക്കേഷനാണ്. കുറേ നല്ല വില്ല പ്രൊജക്ട്സുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വളരെ കമൻ ക്വയറ്റ് ആയിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയായി മാറിക്കൊണ്ടിരിക്കുന്ന ലൊക്കേഷനാണ് പനങ്ങാട് ലൊക്കേഷൻ. ഈ നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ലുലുമോള ആ സൈഡിലേക്കൊക്കെ പോകാൻ ഫ്ലൈഓവേഴ്സ് ഒക്കെ ഓപ്പൺ ആയതുകൊണ്ട് 15 മിനിറ്റ്സ് ഡ്രൈവ് മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു ഫ്ലോറിൽ 2 അപ്പാർട്ട്മെൻറ്റ്സുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മളിന്ന് കാണാൻ പോകുന്ന അപ്പാർട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഇവിടെ ഒരു ഈ ഭാഗത്തായിട്ടൊരു ഫോയർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മെയിൻ ഡോർ വരുന്നത്. ഈ രണ്ട് ഭാഗത്തായിട്ട് ഈ സൈഡിലൊരു പ്രൈവറ്റ് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തേക്കായിരിക്കും ഈ ലിഫ്റ്റിൽ വന്ന് ഇറങ്ങുക നമ്മൾ. അതിനുശേഷം ഈ ഒരു എൻട്രി സെർവൻസ് എൻട്രി ആണ്. സെർവൻസ് എൻട്രിയിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് സെർവൻറ്റിന്. ഇവിടെ ഒരു ബെഡ്റൂമും ഉണ്ട്. അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോർമൽ ലിവിംഗ് റൂം ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു സ്ലൈഡിംഗ് ഡോറാണ്. ഈ സ്ലൈഡിംഗ് ഡോർ കഴിയുമ്പോൾ ഒരു വാട്ടർ ഫൗണ്ടൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഇവിടെയാണ് വരുന്നത്. ഇതൊരു ഫോർമൽ ഡൈനിങ് ഏരിയ ആണ്. ഈ ഡൈനിങ് ഏരിയ എന്ന് നമുക്കിവിടെ സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ഒരു മോർണിംഗ് ഒരു കോഫി ടീ കുടിക്കാൻ പറ്റുന്ന ഒരു ഏരിയ. ഇനി ഇവിടേക്ക് എൻ്റർ ചെയ്യുമ്പം ആ ഭാഗത്താണ് ഫോർമൽ ലിവിംഗ് റൂം, പിന്നെ ഡൈനിങ് ഏരിയ, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിനെല്ലാം കൂടെ നീളത്തിൽ, കാരണം അവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ, ഇവിടെ ഒരു ബാൽക്കണി, ഇവിടെ ഒരു ബാൽക്കണി, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫുൾ ഓപ്പൺ ആണ്. യൂസ് ചെയ്യുന്ന ഒരു അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഫോർമൽ ഡൈനിങ് റൂം കഴിയുമ്പോൾ തന്നെ ഈ ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഇവിടെ ഒരു വലിയൊരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. ഈ ബാൽക്കണിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു, ഈ ഒരു ബെഡ്റൂമും ഡൈനിങ് ഏരിയ, പിന്നെ ലിവിങ് ഏരിയ, അങ്ങനെ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു പ്രൈവറ്റായിട്ട് കിട്ടുന്ന ഒരു ബാൽക്കണി ഏരിയ ആണ്. ഫോർമൽ ലിവിങ് റൂം കഴിയുമ്പോൾ തന്നെ ഇത് മേളിലേക്ക് പോകുന്ന സ്റ്റെയർകേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഇൻഫോർമൽ ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇൻഫോർമൽ ഡൈനിങ് ഏരിയ. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിന് 4000 സ്ക്വയർ ഫീറ്റ് ഏരിയയുടെ അപ്പാർട്ട്മെൻ്റ് ആണ്. 800 സ്ക്വയർ ഫീറ്റ് ഏരിയയുടെ ടെറസ് ഏരിയ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം ഫുള്ള് ടെറസ് ഏരിയ ആണ്. ഈ ഒരു ഓണർ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് അത് നമ്മളിപ്പം പ്ലെയിൻ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഏരിയ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഞാനത് കാണിക്കാം ഇപ്പം നിങ്ങളെ. ഇപ്പം ഈ കിച്ചനും കൂടെ കാണിച്ചിട്ട് ഞാൻ കാണിക്കാം. കിച്ചണിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുക. കിച്ചൺ കഴിയുമ്പം ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഫർണിഷ് ചെയ്തിട്ടുണ്ട്. വാങ്ങിക്കുന്ന ആൾക്കിനി ഫർണിഷിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ ഫർണിഷ് ചെയ്തിരിക്കുന്ന ഒരു അപ്പാർട്ട്മെൻ്റ് ആണിത്. ഇവിടെ സെർവൻറ് റൂം ഉണ്ട്. ഇവിടെ ഒരു സെർവൻറ്റിൻ്റെ ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പം ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച സെർവൻസ് എൻട്രി. ആ സൈഡിലാണ് ടെറസ് വരുന്നത്. അപ്പം നമുക്ക് ടെറസ് ഒന്ന് കാണാം. വളരെ വലിയ ഒരു ടെറസ് ഏരിയ കേട്ടോ. 800 സ്ക്വയർ ഫീറ്റ് ഏരിയയോളം ഉണ്ട്. നല്ല നീളമുള്ള ടെറസ് ഏരിയ. ഇത് ശരിക്കും നമുക്കൊരു മിനി പാർട്ടിയൊക്കെ നടത്താൻ പറ്റും. ഇപ്പോൾ ഈ എറണാകുളത്തെ അപ്പാർട്ട്മെൻറ്റുകളിലില്ലേ, ഫസ്റ്റ് ഫ്ലോറിലൊക്കെ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് ഈ സ്ക്വയർ ഫീറ്റ് ഏരിയ ഇത്രയും കൂടുതൽ കിട്ടും. ശരിക്കും നോർമൽ അപ്പാർട്ട്മെൻറ്റ്സുകളിലും അതെ, അപ്പാർട്ട്മെൻറ്റുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ കിട്ടുന്ന ആ ഒരു അഡ്വാൻറ്റേജ് ആണ് ഈ ഇത്രയും സ്ക്വയർ ഫീറ്റ് ഏരിയ കിട്ടുന്നത്. ഇവിടെ അയൺ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഏരിയ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ വരുമ്പം ഇവിടെ ഒരു പൗഡർ റൂമുണ്ട്. പൗഡർ റൂമും ചെറിയൊരു പൗഡർ റൂം ഒന്നും അല്ല, വലുത് തന്നെയാണ്, വളരെ നല്ലതാണ്. ഇതൊരു അൾട്രാ ലക്ഷറി ആയിട്ടുള്ള അപ്പാർട്ട്മെൻ്റ് ആണ്.
അപ്പനിൻ്റെ മേളത്തെ ഫ്ലോറ്. മേളത്തെ ഫ്ലോറിൽ ഇത് ഫാമിലി ലിവിംഗ് റൂമാണ്, ഫർണിഷ് ചെയ്തിട്ടുള്ള ഫാമിലി ലിവിംഗ് റൂം. എൻ്റർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ബാൽക്കണി. ഇത് ഈ പ്രോജക്റ്റ് ഉണ്ടല്ലോ, അപ്പാർട്ട്മെൻറ്റ്സും വില്ലാസും ഒക്കെ ഉള്ള ഒരു പ്രോജക്റ്റാണ്. ഇവിടെയാണ് ലക്ഷറി ആയിട്ടുള്ള വില്ലാസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫാമിലി ലിവിംഗ് റൂമിൻ്റെ ഈ സൈഡിൽ മാസ്റ്റർ ബെഡ്റൂം, ഇവിടെ രണ്ട് ബെഡ്റൂം. ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നാല് ബെഡ്റൂംസാണ്. അപ്പം നമുക്കിനി മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കാണാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം. പിന്നെ താഴെ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ ഫോർമൽ ലിവിംഗ് റൂം ഇല്ലേ, അത് മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഫോർമൽ ലിവിംഗ് റൂം കാണാം ഇവിടുന്ന്. അപ്പം ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ അറിയാൻ പറ്റും ഗസ്റ്റ് വീട്ടിൽ ആരാ വന്നേക്കണേന്ന്. ഇവിടെ വാക്ക് ഇൻ വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വാർഡ്രോബ് ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്, നല്ല വലിയൊരു വാർഡ്രോബ് ഏരിയ. ബെഡ്റൂമിൽ ഇരിക്കുവാണെങ്കിൽ ഇതൊന്നും കാണു തന്നെയില്ല, ഇതൊരു റൂം പോലെ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ഇവിടെ ഒരു വർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്, നല്ല വലിയൊരു ഏരിയ ആണ്. ഇവിടെ ഞാൻ കാണിച്ച പോലെ ഒരു വാക്ക് ഇൻ വാട്ടർബ് ഏരിയ. ഇവിടെ ഒരു വലിയൊരു മിറർ, ഇതിനിപ്പോൾ നല്ല ഭംഗിയുള്ളത് വൈറ്റ് കളർ കോമ്പിനേഷനിൽ കൊടുത്തിരിക്കുന്ന ഒരു മിററാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം കളറിൻ്റെ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സെപ്പറേറ്റ് ഗ്ലാസ് പാർട്ടീഷൻ ബാത്റൂമിൻ്റെ അകത്തുണ്ട്. ഫാമിലി ലിവിംഗ് റൂം കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടൊരു ബെഡ്റൂം ഉണ്ട്. പിന്നെ ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു വാട്ടർ സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സാണ്, എൻ്റെ പുറത്ത് ഗ്ലാസ്സാണ്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്, വലിയ ബാത്റൂമാണ്. ചെറിയ ബാത്റൂംസ് അല്ല, എല്ലാം തന്നെ വലിയ ബാത്റൂമാണ്. പൗഡർ റൂം തന്നെ നല്ല വലുതാണ്. അപ്പോൾ പിന്നെ നോർമൽ ബെഡ്റൂംസിൻ്റെയൊക്കെ ബാത്റൂംസൊക്കെ ഭയങ്കര വലിയ ബാത്റൂംസാണ്. പിന്നെ ഇവിടെ ഒരു വലിയൊരു ഗ്ലാസ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാലും നമുക്ക് ആ വേമനാട്ട് കായൽ വ്യൂ കാണാം. നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഈ ബെഡ്റൂമിനും ഈ നമ്മൾ ഈ ബെഡ്റൂം കഴിയുമ്പോഴും ഈ രണ്ട് ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ആണ് ഇതിൻ്റെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇതും വലിയ ബാത്റൂമാണ്, ബാത്ത് ടബ് ഒക്കെ ഉള്ള ഒരു ബാത്റൂമാണ്, വലുതാണ്. ഒരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് ആൻഡ് വില്ല പ്രോജക്റ്റിന് വേണ്ട എല്ലാ കോമൺ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റും വില്ലാസും ഉള്ള ഒരു പ്രോജക്റ്റാണിത്. ഭയങ്കര കമൻ ക്വയറ്റ് ഏരിയ ആണ്. ഇപ്പോൾ വാട്ടർ ഫ്രണ്ട് ആയതുകൊണ്ട് പൂളൊക്കെ ആ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രോജക്റ്റിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് ഇപ്പം നിൽക്കുന്ന. ഇവിടെ കുറേ കോമൺ ഫെസിലിറ്റീസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല വാട്ടർ വ്യൂ ഉള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റ് ആണിത്. ഇവിടുന്ന് നിങ്ങൾ നോക്കുവാണെങ്കിലേ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വില്ലാസും അപ്പാർട്ട്മെൻറ്റ്സും ഉള്ള പ്രോജക്റ്റ് ആണിത്. അപ്പം താഴെ കാണുന്നതാണ് വില്ലാസ്, അത് കഴിഞ്ഞിട്ടാണ് പൂൾ ഏരിയ കാണിച്ചിരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഇത് വേമ്പനാട്ട് കാൽ വ്യൂ ആണ്. എല്ലാ കോമൺ ഫെസിലിറ്റീസും, ഒരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റിന് വേണ്ട എല്ലാ കോമൺ ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഈ അൾട്രാ പ്രീമിയം ആയിട്ടുള്ള ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ അപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. താങ്ക് യു സോ മച്ച്.